ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കെ എസ് മെന്നന്റെ വീക്ക്ലി കറണ്ട് അഫയേഴ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന 5 പ്രധാനപ്പെട്ട സംഭവങ്ങളെ പറ്റിയാണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. നോർക്ക റൂട്ട്സ്, ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ്, പിച്ച് ബ്ലാക്ക് 2020, പീറ്റേഴ്സ്ബർഗ് ക്ലൈമറ്റ് ഡയലോഗ്, കർമ്മി ബോട്ട്. നോർക്ക റൂട്ട്സ്, മറ്റ് സംസ്ഥാനങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന മലയാളികളെ തിരികെ കൊണ്ടുവരാനായി സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നടപടിക്രമങ്ങൾ വളരെയധികം സ്വാഗതാർഹമാവുകയും ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. നോൺ റെസിഡന്റ് കേരളൈറ്റ്സ് അഥവാ NRKsന്റെ പരാതികൾ പരിഹരിക്കുന്നതിനായി രൂപീകരിച്ച ഗവൺമെന്റ് ഓഫ് കേരളയുടെ ഡിപ്പാർട്ട്മെന്റാണ് നോർക്ക റൂട്ട്സ് അഥവാ ഡിപ്പാർട്ട്മെന്റ് ഓഫ് നോൺ റെസിഡന്റ് കേരളൈറ്റ്സ് അഫയേഴ്സ് ഓഫ് സ്റ്റേറ്റ് ഓഫ് കേരള എന്നത്. ഇന്ത്യയിൽ ഇതുപോലൊരു ഡിപ്പാർട്ട്മെന്റ് ആദ്യമായി രൂപീകരിക്കുന്നത് കേരള സർക്കാരാണ്. നോർക്ക റൂട്ട്സിന്റെ പ്രധാന ലക്ഷ്യം തന്നെ NRK അഥവാ നോൺ റെസിഡന്റ് കേരളൈറ്റ്സിന്റെ വെൽഫെയർ ഉറപ്പുവരുത്തുന്നതും അതോടൊപ്പം അവരെ ബാധിക്കുന്ന ഏതൊരു വിവരങ്ങളും എത്തിക്കുന്നതിനായുള്ള ഒരു സിംഗിൾ കിയോസ്ക് ആയിട്ട് ഇത് സെർവ് ചെയ്യുന്നുണ്ട്. NRKsന്റെ എക്സ്പീരിയൻസും നോളജും സംസ്ഥാനത്തിന്റെ വികസനത്തിന് വേണ്ടി സർക്കാർ വളരെയധികം ഫലപ്രദമായി തന്നെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. സേഫായിട്ടുള്ള മൈഗ്രേഷനും തിരിച്ചു വരുന്നവരുടെ പുനരധിവാസം വിജയകരമാക്കുന്നതിനും എല്ലാം തന്നെ ഈ അറിവുകൾ പ്രയോജനപ്പെടുത്തി വളരെ ഫലപ്രദമായ തീരുമാനത്തിലേക്ക് എത്താൻ സർക്കാരിനെ സഹായിക്കുന്നു. നോർക്ക റൂട്ട്സിന്റെ കീഴിലുള്ള പ്രധാന ഇനീഷ്യേറ്റീവുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേതാണ് സാന്ത്വന. ഇതൊരു ഡിസ്ട്രസ് റിലീഫ് സ്കീമാണ്. നാട്ടിലേക്ക് തിരികെത്തുന്ന പ്രവാസികൾക്ക് സമയബന്ധിതമായി സാമ്പത്തിക സഹായം നൽകുന്നതിനെ ലക്ഷ്യം വെച്ചുള്ളതാണ് സാന്ത്വന സ്കീം. അടുത്ത സ്കീമാണ് കാരുണ്യം. വളരെയധികം സാമ്പത്തിക കഷ്ടത അനുഭവിക്കുന്ന, സഹായത്തിന് മറ്റ് വഴികളില്ലാത്ത അന്യദേശത്തുള്ള മലയാളികളെ തിരികെ കൊണ്ടുവന്ന് അവരുടെ പിന്തുടർച്ചാവകാശികളെ സഹായിക്കുന്നതിനായി ലക്ഷ്യം വെച്ചുള്ളതാണ് ഈ സ്കീം. അടുത്ത സ്കീമാണ് സ്വപ്ന സാഫല്യം. അറിവില്ലായ്മ കൊണ്ടോ മറ്റ് രാജ്യത്തെ നിയമങ്ങളെക്കുറിച്ചുള്ള ശരിയായ അവബോധം ഇല്ലാത്തതുകൊണ്ടോ തടവിലാക്കപ്പെട്ട വിദേശത്തുള്ള മലയാളികളെ സഹായിക്കുന്നതിനാണ് ഈ സ്കീം ലക്ഷ്യം വെക്കുന്നത്. ജയിലിൽ നിന്ന് വിട്ടയച്ച ശേഷം ജോലി, താമസ സ്ഥലം, ഭക്ഷണം ഇവയൊന്നും ലഭിക്കാതെ കുടുങ്ങിക്കിടക്കുന്നവരെ തിരികെ നാട്ടിലെത്തിക്കുന്നതിനായി ഈ സ്കീം ലക്ഷ്യം വെക്കുന്നു. ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ്. സുഗന്ധവ്യഞ്ജനവും ഔഷധവും ജമ്മുകാശ്മീരിന്റെ അഭിമാനവുമായി കണക്കാക്കുന്ന കശ്മീർ സാഫ്രോണിന് ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് ലഭിക്കുകയുണ്ടായി. കശ്മീരി കുങ്കുമപ്പൂവിനോടൊപ്പം തന്നെ ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് ലഭിച്ച മറ്റ് ഉൽപ്പന്നങ്ങളാണ് മണിപ്പൂരിലെ ബ്ലാക്ക് റൈസ് ആയ ചക് ഹാവോ, ഉത്തർപ്രദേശിൽ നിന്നുള്ള ഗൊരഖ്പൂർ ടെറാക്കോട്ട, തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ജില്ലയിൽ നിന്നുള്ള കോവിൽപ്പട്ടി കടലമിഠായി എന്നിവ. ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് എന്നത് ഒരു സ്പെസിഫിക് ജിയോഗ്രഫിക്കൽ ഏരിയയിൽ നിന്നുള്ള പ്രൊഡക്റ്റുകൾക്കാണ് നൽകുന്നത്. ഒരു പ്രൊഡക്റ്റിന് അതിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സ്ഥലത്തിന്റെ പേരിൽ പ്രസിദ്ധി ലഭിക്കുകയും അതോടൊപ്പം തന്നെ ആ പ്രൊഡക്റ്റിന് ഒരു വിശേഷാൽ ക്വാളിറ്റി ഉണ്ടാകുകയും ചെയ്യുമ്പോഴാണ് ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് നൽകുന്നത്. 1999 ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ഓഫ് ഗുഡ്സ് ആക്ട് എനാക്ട് ചെയ്യുകയും 2003 സെപ്റ്റംബർ 15 അത് നിലവിൽ കൊണ്ടുവരികയും ചെയ്ത വേൾഡ് ട്രേഡ് ഓർഗനൈസേഷന്റെ ഭാഗമാണ് ഇന്ത്യയും. ഒരു പ്രൊഡക്റ്റ് അതിന് വിശേഷാൽ ഗുണങ്ങൾ ഉണ്ടാകുകയും അത് പരമ്പരാഗത മെത്തേഡുകളിലാണ് നിർമ്മിക്കുന്നതെങ്കിൽ ആ പ്രൊഡക്റ്റിന്റെ പ്രശസ്തിക്ക് ജിയോഗ്രഫിക്കൽ ഒറിജിനും ഒരു ഫാക്ടറാവുന്നുണ്ടെങ്കിൽ അത് ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷന് എലിജിബിൾ ആണ്. ഈ ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ആ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റിക്കും പരമ്പരാഗത രീതിയിലുള്ള നിർമ്മാണ പ്രക്രിയകൾക്കും ജിയോഗ്രഫിക്കൽ ഒറിജിൻ മൂലമുള്ള അതിന്റെ പ്രശസ്തിക്കും സർട്ടിഫൈ ചെയ്യുന്നു. ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കബിൾ സ്റ്റാൻഡേർഡുകളിൽ അല്ലാതെ ഒരു പ്രൊഡക്റ്റ് നിർമ്മിച്ച് ഡിസ്ട്രിബ്യൂഷനിൽ എത്തിക്കുന്നത് തടയാൻ ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ റേറ്റ് എനേബിൾ ചെയ്യുന്നു. ജമ്മുകാശ്മീരിൽ കണ്ടുവരുന്ന കരേവാസിലാണ് കശ്മീർ സാഫ്രോൺ കൾട്ടിവേറ്റ് ചെയ്യുകയും ഹാർവെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്. സുഗന്ധവ്യഞ്ജനമായും ഔഷധമായും കോസ്മെറ്റിക്സിൽ ഉപയോഗിക്കുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആയും ഈ പ്രൊഡ്യൂസ് പ്രശസ്തമാണ്. നീണ്ട് തടിച്ച സ്റ്റിഗ്മകൾ, പ്രകൃതിദത്തമായ കടും ചുവപ്പ് നിറമുള്ള സ്റ്റിഗ്മ, ഹൈ അരോമ, ബിറ്റർ ഫ്ലേവർ, കെമിക്കൽ ഫ്രീ പ്രോസസിംഗ് തുടങ്ങിയവയാണ് കശ്മീർ സാഫ്രോണിന്റെ യുണീക് ക്യാരക്ടറിസ്റ്റിക്സുകൾ.
കശ്മീർ സാഫ്രോൺ ട്രഡീഷണൽ കശ്മീരി ക്യുസീനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അതോടൊപ്പം തന്നെ കശ്മീരിൻ്റെ സമ്പന്നമായ കൾച്ചറൽ ഹെറിറ്റേജിനെ അത് റെപ്രസെൻ്റ് ചെയ്യുന്നു. പിച്ച് ബ്ലാക്ക് 2020 ജൂലൈ 27 മുതൽ ഓഗസ്റ്റ് 14 വരെ നടക്കേണ്ടിയിരുന്ന പിച്ച് ബ്ലാക്ക് 2020 എക്സർസൈസ് മാറ്റിവെച്ചതായി ഓസ്ട്രേലിയ ഇന്ത്യയെ അറിയിച്ചു. കോവിഡ് 19 മഹാമാരി മൂലമാണ് ഇങ്ങനെയൊരു തീരുമാനം ഓസ്ട്രേലിയ കൈകൊണ്ടത്. റോയൽ ഓസ്ട്രേലിയൻ എയർഫോഴ്സ് ഹോസ്റ്റ് ചെയ്യുന്ന ഒരു ബൈനിയൽ വാർഫെയർ എക്സർസൈസാണ് എക്സർസൈസ് പിച്ച് ബ്ലാക്ക്. ഓപ്പറേഷൻസിൽ എയർഫോഴ്സിന്റെ എബിലിറ്റി കൂട്ടുന്നതിനായിട്ടാണ് ഈ ഒരു ട്രെയിനിങ് ലക്ഷ്യമിടുന്നത്. ഓസ്ട്രേലിയയും സിംഗപ്പൂരും തമ്മിലുള്ള ട്രെയിനിങ്ങിലൂടെ 1990 ഈ എക്സർസൈസ് സ്റ്റാർട്ട് ചെയ്തത്. എന്നാൽ പിന്നീട് ഓസ്ട്രേലിയയുമായി പ്രതിരോധ സഹകരണമുള്ള അന്താരാഷ്ട്ര എയർഫോഴ്സുകളെ ഈ എക്സർസൈസിൽ പങ്കാളികളാക്കി എക്സ്പാൻഡ് ചെയ്തു. ഒരു സിമുലേറ്റഡ് വാർ എൻവയൺമെന്റിൽ ഒഫൻസീവ് കൗണ്ടർ എയർ ആൻഡ് ഡിഫെൻസീവ് കൗണ്ടർ എയർ കോംബാറ്റിന് പരിശീലനം നൽകുക എന്നതാണ് ഈ എക്സർസൈസിന്റെ ലക്ഷ്യം. പിച്ച് ബ്ലാക്ക് എക്സർസൈസിന്റെ ലാസ്റ്റ് എഡിഷൻ നടന്നത് 2018 SU-30 MKI ഫൈറ്റേഴ്സ്, ഒരു C-130, ഒരു C-17 ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റ് എന്നിവ ഉപയോഗിച്ച് ഇന്ത്യൻ എയർഫോഴ്സ് ആദ്യമായി ഈ എക്സർസൈസിന്റെ ഭാഗമായി. പിച്ച് ബ്ലാക്കിന്റെ അടുത്ത എഡിഷൻ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് 2022. ഈ അടുത്ത കാലങ്ങളിൽ പ്രതിരോധ മേഖലയിൽ ഓസ്ട്രേലിയയുമായി ഇന്ത്യ വളരെയധികം സഹകരണത്തിലാണ് പോകുന്നത്. പ്രത്യേകിച്ചും ബൈലാട്രൽ ഫ്രണ്ടിലും നേവൽ കോഓപ്പറേഷനിലും ഇത് വളരെ ശക്തമാണ്. ഓസ്ട്രേലിയയുടെ വളരെ വലിയ സഹകരണം ഓസിൻഡെക്സ് എന്ന ഇന്ത്യ ഓസ്ട്രേലിയ ബൈലാട്രൽ നേവൽ എക്സർസൈസിൽ കാണാവുന്നതാണ്. വളരെ നാളായി പെൻഡിംഗിൽ കിടക്കുന്ന മ്യൂച്വൽ ലോജിസ്റ്റിക്സ് സപ്പോർട്ട് എഗ്രിമെന്റ് ഉടൻ തന്നെ തീർപ്പിലെത്താൻ സാധ്യതയിലാണ്. മാരിടൈം ഡൊമൈൻ അവയർനെസ് എന്ന മാരിടൈം കോഓപ്പറേഷൻ എഗ്രിമെന്റ് ഇന്ത്യ ഓസ്ട്രേലിയ സ്ട്രാറ്റജിക് പാർട്ണർഷിപ്പിനെ ശക്തമാക്കും. ഇന്ത്യ ഓസ്ട്രേലിയ ഇന്തോനേഷ്യ എന്നീ രാജ്യങ്ങളുടെ സഹകരണത്തോടെ ഒരു ട്രൈലാട്രൽ കോഓപ്പറേഷന് കളമൊരുക്കിക്കൊണ്ട് ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഏറ്റവും നല്ല സംരക്ഷകരാകുന്നതിനു വേണ്ടി ഓസ്ട്രേലിയ മുന്നിട്ടിറങ്ങി. പീറ്റേഴ്സ്ബർഗ് ക്ലൈമറ്റ് ഡയലോഗ്. ഏപ്രിൽ 28 11-ാമത്തെ പീറ്റേഴ്സ്ബർഗ് ക്ലൈമറ്റ് ഡയലോഗ് നടത്തുകയുണ്ടായി. ആദ്യമായിട്ടാണ് പീറ്റേഴ്സ്ബർഗ് ക്ലൈമറ്റ് ഡയലോഗ് വെർച്വലി നടത്തുന്നത്. കോവിഡ് 19 ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പീറ്റേഴ്സ്ബർഗ് ക്ലൈമറ്റ് ഡയലോഗ് വെർച്വലി നടത്തിയത്. ഈ ഡയലോഗിൽ ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്തത് യൂണിയൻ മിനിസ്റ്റർ ഓഫ് എൻവയൺമെന്റ് ഫോറസ്റ്റ് ആൻഡ് ക്ലൈമറ്റ് ചേഞ്ച് ആണ്. പീറ്റേഴ്സ്ബർഗ് ക്ലൈമറ്റ് ഡയലോഗ് ഹോസ്റ്റ് ചെയ്യുന്നത് ജർമ്മനിയും കോച്ചയർഡ് ചെയ്തത് യുണൈറ്റഡ് കിങ്ഡവുമാണ്. ഇന്ത്യ ഉൾപ്പെടെ 30 പങ്കെടുത്ത ഈ മീറ്റിംഗിൽ വഷളായിക്കൊണ്ടിരിക്കുന്ന ഇക്കണോമിയെ പറ്റിയും കോവിഡ് 19 ശേഷമുള്ള സമൂഹത്തെ പറ്റിയും ക്ലൈമറ്റ് ആക്ഷന് വേണ്ടിയുള്ള നടപടികൾ ത്വരിതപ്പെടുത്തുന്നതിനെ പറ്റിയും എല്ലാം തന്നെ ചർച്ച ചെയ്തു. 2010 ജർമ്മനിയാണ് പീറ്റേഴ്സ്ബർഗ് ക്ലൈമറ്റ് ഡയലോഗ് ഹോസ്റ്റ് ചെയ്യുന്നത്. ഇൻഫോർമലായ പൊളിറ്റിക്കൽ ഡിസ്കഷൻസ് ലക്ഷ്യം വെച്ചുള്ള ഈ ഡയലോഗിൽ ഇന്റർനാഷണൽ ക്ലൈമറ്റ് നെഗോഷിയേഷൻസിനെ പറ്റിയും അഡ്വാൻസ്മെന്റ് ഓഫ് ക്ലൈമറ്റ് ആക്ഷനെയും ഫോക്കസ് ചെയ്തുകൊണ്ടുള്ളതാണ്. ഈ ക്ലൈമറ്റ് ഡയലോഗ് ജർമ്മൻ ചാൻസലറായ ഏഞ്ചല മെർക്കലിന്റെ ഇനീഷ്യേറ്റീവിൽ ഉള്ളതാണ്. ജർമ്മൻ ഫെഡറൽ മിനിസ്ട്രി ഫോർ ദി എൻവയൺമെന്റ്, നേച്ചർ കൺസർവേഷൻ, ബിൽഡിംഗ് ആൻഡ് ന്യൂക്ലിയർ സേഫ്റ്റിയാണ് ഈ മീറ്റിംഗ് ഹോസ്റ്റ് ചെയ്യുന്നത്. 11-ാമത് പീറ്റേഴ്സ്ബർഗ് ക്ലൈമറ്റ് ഡയലോഗിന്റെ കീ ഹൈലൈറ്റുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കോവിഡ് 19 സാഹചര്യത്തിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും ഗ്ലോബൽ ഇക്കോണമിയുടെ ഡീസ്റ്റെബിലൈസേഷനെ പറ്റിയും ചർച്ചയായി. ഗ്ലോബൽ ടെമ്പറേച്ചർ റൈസിനെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനെ പറ്റിയും ചർച്ച നടത്തി. ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളോട് 2050 കാർബൺ ന്യൂട്രാലിറ്റി കൊണ്ടുവരാൻ ആവശ്യപ്പെടുകയുണ്ടായി. ക്ലൈമറ്റ് ചേഞ്ചിന് ഏറ്റവും ചെറിയ കാരണക്കാരാവുകയും അതോടൊപ്പം അതിന്റെ ഇമ്പാക്റ്റ് അനുഭവിക്കുകയും ചെയ്യുന്ന രാജ്യങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയുണ്ടായി. വികസിക്കുന്ന രാജ്യങ്ങൾക്ക് അവരുടെ രാജ്യത്തെ ജനങ്ങൾക്ക് സംരക്ഷണം നൽകുന്നതിനായി സഹായം നൽകുകയും അവിടെ ഫിനാൻസിങ് ചെയ്യേണ്ട ആവശ്യം ഉണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തു. ക്ലൈമറ്റ് റീസലന്റ് ഗ്രോത്തിന് വേണ്ടി 6 ക്ലൈമറ്റ് റിലേറ്റഡ് ആക്ഷനുകൾക്ക് പ്രപ്പോസൽ കൊണ്ടുവന്നു. 2030 അജണ്ട ഫോർ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റിനെ പറ്റിയും പാരീസ് എഗ്രിമെന്റ് ഓൺ ക്ലൈമറ്റ് ചേഞ്ചിനെ പറ്റിയും മെൻഷൻ ചെയ്യുകയുണ്ടായി. 2050 നെറ്റ് സീറോ എമിഷൻസിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള
സ്ട്രാറ്റജികൾ ഫോം ചെയ്യാൻ വേണ്ടി രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടു. ഗ്ലോബൽ എമിഷനുകളിൽ G20 രാഷ്ട്രങ്ങൾക്കുള്ള പങ്കുകളെപ്പറ്റിയും ഈ ഡയലോഗിൽ ചർച്ചാ വിഷയമായി. കർമ്മി ബോട്ട് ഡോക്ടർമാരുടെയും ഹെൽത്ത് വർക്കർമാരുടെയും COVID-19 മൂലമുള്ള ഇൻഫെക്ഷന്റെ റിസ്ക് കുറയ്ക്കുന്നതിനു വേണ്ടി എറണാകുളത്തെ ഒരു ഗവൺമെന്റ് ആശുപത്രിയിൽ റോബോട്ടിന്റെ സേവനം ലഭ്യമാക്കി. COVID-19 നിരീക്ഷണത്തിലുള്ള രോഗികൾക്ക് ഭക്ഷണവും മരുന്നും എത്തിച്ചു നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ റോബോട്ടിനെ വിന്യസിച്ചത്. COVID-19 ബാധിച്ച രോഗികളും ഹെൽത്ത് വർക്കർമാരും തമ്മിലുള്ള നേരിട്ടുള്ള സമ്പർക്കം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ റോബോട്ടിനെ അസിമോവ് റോബോട്ടിക്സ് ഡെവലപ്പ് ചെയ്തത്. ഈ റോബോട്ടിനെ സംഭാവന നൽകിയത് മലയാളത്തിന്റെ നടൻ മോഹൻലാലിന്റെ വിശ്വനാഥി ഫൗണ്ടേഷനാണ്. 15 ദിവസം കൊണ്ടാണ് മേക്ക് ഇൻ ഇന്ത്യ ഇനീഷ്യേറ്റീവിന്റെ കീഴിൽ കർമ്മി ബോട്ടിന്റെ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് ക്രിയേറ്റ് ചെയ്തത്. ഉടൻ തന്നെ ഇതിനെ കോവിഡ് സ്പെസിഫിക് മെഷീനറിയാക്കി മാറ്റുകയുണ്ടായി. കർമ്മി ബോട്ട് ഒരു സ്റ്റാൻഡലോൺ പ്രൊഡക്റ്റ് അല്ല, ഇതിനെ ഒരു ഡിസ്ട്രിബ്യൂട്ടർ സെൻസർ നെറ്റ്വർക്ക് വഴി കണക്ട് ചെയ്യുകയും ഒരു ഡിസിഷനിലേക്ക് എത്താനായിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മെഷീൻ ലേണിംഗും ഉപയോഗിക്കുകയുണ്ടായി. ഇതിനോട് അനുസൃതമായാണ് ഇത് പ്രതികരിക്കുന്നതും പ്രവർത്തിക്കുന്നതും. ഈ റോബോട്ടിനെ മാനുവലി കോൺഫിഗർ ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇതുവഴി അതിന്റെ റൂട്ട്, ഡെസ്റ്റിനേഷൻ, ആ ഏരിയയുടെ മാപ്പ്, മറ്റ് വിവരങ്ങൾ തുടങ്ങിയവ എൻ്റർ ചെയ്യുന്നു. ഒരിക്കൽ കൺഫിഗർ ചെയ്ത് കഴിഞ്ഞാൽ ഈ റോബോട്ടിന് കോവിഡ് സ്പെസിഫിക് ഫംഗ്ഷനുകൾ സ്വമേധയാ നടത്തുവാനുള്ള കഴിവുണ്ടാവും. ഈ റോബോട്ടിന് 25 കിലോഗ്രാം വരെ പേലോഡ് ചുമക്കാനും 1 സെക്കൻഡിൽ 1 മീറ്റർ വേഗത അച്ചീവ് ചെയ്യുവാനും സാധിക്കും. UV ബേസ്ഡ് ഡിസ്ഇൻഫെക്ഷൻ ഉപയോഗിക്കാനും കോണ്ടാക്ട്ലെസ് റൊട്ടീൻ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഡിറ്റർജൻ സ്പ്രേ ചെയ്യുവാനും സാധിക്കും. കോണ്ടാക്ട്ലെസ് ടെമ്പറേച്ചർ ചെക്കിങ്ങിനും അതോടൊപ്പം തന്നെ ഓട്ടോമേറ്റഡ് ചാർജർ ഡോക്കിങ്ങിനും ഇത് ഫെസിലിറ്റേറ്റ് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു. മത്സര പരീക്ഷകൾക്കായി കേരള സംസ്ഥാന രൂപീകരണത്തെക്കുറിച്ച് ആഴത്തിലറിയാൻ ഒരു സുവർണാവസരം. KAS മെന്റർ അവതരിപ്പിക്കുന്ന യൂട്യൂബ് ലൈവിൽ സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവും സാഹിത്യ നിരൂപകനും സാംസ്കാരിക ചരിത്രകാരനുമായ ഡോക്ടർ PK രാജശേഖരൻ ഈ വിഷയത്തെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കും. May 17 വൈകുന്നേരം 4 മണിക്ക് KAS മെന്ററിന്റെ യൂട്യൂബ് ചാനലിൽ. ഈ സുവർണാവസരം നഷ്ടപ്പെടാതെ വിനിയോഗിക്കും.